നമസ്കാരം. ഞാൻ ചില ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ നിങ്ങളെയും കാണിക്കാം. കെഎസ്ആർടിസി ജീവനക്കാരാണ്. ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ഇന്നലെ കെഎസ്ആർടിസിയുടെ ചീഫ് ഓഫീസിൽ നടന്ന ഒരു കുത്തിയിരിപ്പ് സമരത്തിന്റെ ദൃശ്യങ്ങളാണ്. സമരം ശമ്പളവർദ്ധനവിന് വേണ്ടിയോ അലവൻസുകൾക്ക് വേണ്ടിയോ ഒന്നുമല്ല. നവംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ചെയ്ത ജോലിയുടെ കൂലിക്ക് വേണ്ടി കുത്തിയിരുന്ന തൊഴിലാളികളെയാണ് തൊഴിലാളി പാർട്ടിയുടെ സർക്കാർ കാക്കിപ്പടയെക്കൊണ്ട് ഇങ്ങനെ വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്യുന്നത്. കള്ളക്കേസുകൾ വേറി. ശമ്പളം കൊടുക്കാൻ 68 കോടി രൂപ വേണമത്രേ. ആടുവിറ്റ പണം കൊണ്ടോടുന്ന സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലത്രേ. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടുന്ന സർക്കാർ പക്ഷേ മറ്റ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു കഴിഞ്ഞു. ട്രാൻസ്പോർട്ട് മന്ത്രി ശമ്പളം വാങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയും ശമ്പളം വാങ്ങിക്കഴിഞ്ഞു. കെഎസ്ആർടിസിയുടെ എംഡിയും ഡെപ്യൂട്ടേഷനിൽ വന്ന ഇഡിമാരും ശമ്പളം വാങ്ങി. എല്ലാ സർക്കാർ വകുപ്പുകളിലെയും പേഴ്സണൽ സ്റ്റാഫ് എന്ന പേരിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ലക്ഷങ്ങൾ വാങ്ങുന്ന CPIM നേതാക്കൾ ശമ്പളം വാങ്ങിക്കഴിഞ്ഞു. കെഎസ്ആർടിസി ഡ്രൈവർക്കും കണ്ടക്ടർക്കും മെക്കാനിക്കിനും ക്ലർക്കിനും മാത്രം ശമ്പളം നിഷേധിക്കുന്നതിന് പിന്നിൽ എന്താണ്? സമരം ചെയ്യുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത് ഡിസംബർ മാസം കെഎസ്ആർടിസിയുടെ ശരാശരി പ്രതിദിന വരുമാനം 5 കോടിയാണെന്നാണ്. അങ്ങനെയെങ്കിൽ ഇതിനോടകം 85 കോടിയിലധികം അവർ ടിക്കറ്റ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ശമ്പളം തടഞ്ഞു വയ്ക്കുന്നത് സ്ഥാപനത്തെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി എന്നാണ്. ടിക്കറ്റ് കളക്ഷനായി അടച്ച പണം എവിടെ പോയി എന്നാണ് ജീവനക്കാർ ഇപ്പോൾ ചോദിക്കുന്നത്. തൊഴിലാളി പാർട്ടിയുടെ സർക്കാർ 2016 അധികാരത്തിൽ വരുമ്പോൾ കെഎസ്ആർടിസിയിൽ 40,000-ലേറെ തൊഴിലാളികൾ ജോലിയിലുണ്ടായിരുന്നു. 6 വർഷത്തെ ഭരണം കൊണ്ട് ഇന്നത് 25,000 കുറഞ്ഞു. അതായത് 15,000-ലേറെ തൊഴിലാളികളെ കുത്തക മുതലാളിമാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞുവിട്ടു. ഇനിയും 7,000 പേരെ പകുതി ശമ്പളം കൊടുത്ത് വീട്ടിലിരുത്തുന്ന ലേ ഓഫ് പദ്ധതി കൊണ്ടുവരാൻ പോകുന്നു. 100 കണക്കിന് ബസ്സുകൾ, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങിയ 100 കണക്കിന് ബസ്സുകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കെഎസ്ആർടിസിയുടെ യാർഡുകളിൽ തുരുമ്പെടുത്ത് നശിക്കാനായി ഒതുക്കിയിട്ടിരിക്കുന്നു. കെഎസ്ആർടിസി ഒരു സാമൂഹിക ഉത്തരവാദിത്വമുള്ള സ്ഥാപനം കൂടിയാണ്. കോടികൾ നശിപ്പിച്ചു വാങ്ങിയ ബസ്സുകളെല്ലാം ഒതുക്കിയിട്ട് ജനത്തെ പെരുവഴിയിൽ മണിക്കൂറുകളോളം നിർത്തി യാത്രാക്ലേശം സൃഷ്ടിച്ച് ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ ഈ സ്ഥാപനം ഇന്നാരെയാണ് സേവിക്കുന്നത്? വിമാനത്താവളത്തിൻ്റെ വിലയെത്ര എന്ന് ചോദിക്കുന്ന സർക്കാർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 2 മണിക്കൂർ കൊണ്ട് എത്തിക്കാവുന്ന അതിവേഗ റെയിൽപാത തുടങ്ങാൻ പോകുന്നു എന്ന് തള്ളിമറിക്കുന്ന അതേ സർക്കാരാണ് ഇവിടെ ഒരു കെഎസ്ആർടിസി പോലും നേരെ ചൊവ്വേ നടത്താൻ കഴിയാതെ മണ്ണിൽ കിടന്നുരുളുന്നത്. കേരളത്തിലെ പല സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോലും മാസത്തിൻ്റെ അവസാന പ്രവൃത്തി ദിവസം ശമ്പളം നൽകുന്നുണ്ട്. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ 1-ഓ 2-ഓ ദിവസം ശമ്പളം മാറിയാൽ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ കാര്യകാരണങ്ങൾ സഹിതം മാനേജ്മെൻറ്റ് തൊഴിലാളികൾക്ക് ഇമെയിൽ അയക്കാറുണ്ട്. ഈ മേഖലയിൽ മാതൃകയാകേണ്ട സർക്കാർ പക്ഷേ കാര്യക്ഷമതയില്ലായ്മയുടെ പര്യായമായി മാറുകയാണ്. മാത്രമല്ല ഏതാണ്ട് 1.5 ലക്ഷം പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖലയാക്കി ഉയർത്താവുന്ന പൊതുഗതാഗത രംഗത്തെ സർക്കാർ ഇങ്ങനെ നശിപ്പിക്കുകയുമാണ്. സോഷ്യലിസത്തിന് വേണ്ടി വാദിക്കുന്നു എന്നവകാശപ്പെടുന്ന സർക്കാർ, പൊതുമേഖലയ്ക്ക് വേണ്ടി തെരുവോരങ്ങളിൽ പ്രസംഗിക്കുന്ന പാർട്ടി നയിക്കുന്ന സർക്കാർ, തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് അവകാശപ്പെടുന്ന സർക്കാർ,
കേന്ദ്ര സർക്കാർ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഓഹരി വിറ്റഴിക്കാൻ നടത്തിയാൽ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുക പോലും ചെയ്താൽ എല്ലാം വിറ്റുതുലയ്ക്കുന്നേ എന്ന് വിലപിക്കുന്നവർ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ ഇങ്ങനെ വിൽക്കാതെ തുലയ്ക്കുന്നതെന്തിനാണ് ശമ്പള ദിവസം കഴിഞ്ഞ് ദിവസം 16 ആയിട്ടും അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം ശമ്പളം ചെയ്യാൻ ഇന്നും ബിഎംഎസ് മാത്രമേ ഉള്ളൂ എന്നതാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും സംഘടനകൾ എവിടെ പോയി തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും ഭാണ്ഡത്തിൽ നിന്ന് കൈയിട്ടുവാരി തടിച്ചു ഒഴുക്കുന്ന മറ്റ് ട്രേഡ് യൂണിയനുകൾ പിണറായി പേടിയാൽ മൗനത്തിലാണ് ജനകീയ സർക്കാരിന്റെ മറ്റൊരു ജനാധിപത്യ ഉത്തരവിന്റെ വിശേഷം കൂടി പറയട്ടെ ശമ്പളം തോന്നുമ്പോൾ തരും ശമ്പളം കിട്ടാത്ത വിവരം പക്ഷേ ജീവനക്കാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാൻ പാടില്ല കെഎസ്ആർടിസിയുടെ പുതിയ ഉത്തരവാണ് എങ്ങനെയുണ്ട് ഇതിൽ ഭേദം സ്വകാര്യവൽക്കരണം തന്നെയല്ലേ സുഹൃത്തുക്കളെ നല്ലത് വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്